നമസ്കാരം. ഞാൻ ഡോക്ടർ സിജിത്ത്, കൺസൾട്ടൻറ്റ് പൾമണോളജിസ്റ്റ്, ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ, കാലിക്കറ്റ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം കൂർക്കം വലിയും അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമാണ്. കൂർക്കം വലി നിങ്ങൾക്കറിയാം, ഒരു സാധാരണയായി കാണുന്ന ഒരു സംഗതിയാണ്. പക്ഷേ അത് ഒരു രോഗലക്ഷണം കൂടിയാണ്. അപ്പോൾ എന്താണ് കൂർക്കം വലി എന്നാണ് ആദ്യം പറയുന്നത്. സാധാരണയായി നമ്മൾ ശ്വാസമെടുക്കുമ്പോൾ വായു മൂക്കിലൂടെ ചെന്ന് നമ്മുടെ ശ്വാസനാളികളിൽ എത്തുന്നു. അതിൻ്റെ ആദ്യ ഭാഗമായ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് അഥവാ മൂക്ക്, വായ, നാവ്, തൊണ്ട, ഫാരിങ്സ്, ലാരിങ്സ് എന്നീ ഭാഗങ്ങളിലാണ് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് എന്ന് ഉദ്ദേശിക്കുന്നത്. അവിടെ ഉണ്ടാകുന്ന തടസ്സം മൂലം വായു ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈബ്രേഷൻ, അത് ഭിത്തികളിൽ ഉണ്ടാക്കുന്ന വൈബ്രേഷനാണ് നമ്മൾ സ്നോറിങ് അല്ലെങ്കിൽ കൂർക്കം വലിയായിട്ട് നമ്മൾ കേൾക്കുന്നത്. ഇത് പ്രധാനമായും ഉറക്കത്തിൽ നമ്മളുടെ മസിലുകൾ റിലാക്സ് ചെയ്യുന്നൊരു സമയമാണ്. നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള മസിലുകൾ റിലാക്സ്ഡ് ആവുന്നതുകൊണ്ട് ഈ തടസ്സം കൂടുകയും പൊതുവെ അത് ശ്വാസതടസ്സത്തിലേക്ക് കടന്ന് ഒരു ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ അഥവാ OSA എന്നറിയപ്പെടുന്ന അസുഖത്തിലേക്ക് നീങ്ങുന്നു. ഇതാണ് കൂർക്കം വലിയുടെ ഒരു പ്രശ്നം. പൊതുവായി ഇത് മുതിർന്നവരിൽ, തടി കൂടുതലുള്ളവർ, അമിതഭാരമുള്ളവരിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് പൊണ്ണത്തടി ആകുമ്പോൾ നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള കൊഴുപ്പിൻ്റെ അംശം കൂടുന്നത് കൊണ്ട് അവിടെ ഈ ശ്വാസനാളികളിൽ തടസ്സം കൂടുതലാവുകയും അത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അതല്ലാതെ നമ്മുടെ കഴുത്തിന് മുന്നിലുള്ള തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വീക്കം കാരണം അതും അമരുന്നത് കൊണ്ട് ശ്വാസതടസ്സം ഉണ്ടാവാം. OSAയുടെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ആരൊക്കെയാണ് നമ്മൾ ഇതിന് കാര്യമായി ശ്രദ്ധിക്കേണ്ടത്? പ്രധാനമായി OSA ഉള്ള രോഗികളിൽ അമിതമായ കൂർക്കം വലി, അതാണ് പ്രധാന ലക്ഷണം. അതല്ലാതെ അമിതമായ പകലുറക്കം, പ്രത്യേകിച്ചും TV കാണുന്ന സമയത്ത് ഉറങ്ങിപ്പോവുക, ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഉറങ്ങിപ്പോവുക, ഡ്രൈവ് ചെയ്യുന്ന സമയങ്ങളിൽ ഉറങ്ങിപ്പോവുക, അത് ആക്സിഡൻറ്റ് വരെ ഉണ്ടാക്കാം. അതല്ലാതെ ലൈംഗിക കാര്യങ്ങളിൽ താല്പര്യക്കുറവ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ ഇല്ലാതിരിക്കുക, രാവിലെ എണീക്കുമ്പോൾ ഉണ്ടാകുന്ന തലവേദന, ഇതെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ടും പറയപ്പെടുന്നുണ്ട്. അപ്പം ഇതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? OSA കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മളുടെ ഉറക്കത്തിൽ ഉണ്ടാകുന്ന ഈ ശ്വാസതടസ്സം മൂലം രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയുകയും തന്മൂലം ഹൃദയത്തിൻ്റെ മിടിപ്പിൽ വ്യത്യാസം വരികയും മറ്റ് അവയവങ്ങൾക്ക് ഓക്സിജൻ കിട്ടുന്ന അളവ് കുറയുന്നതിനാൽ അവയുടെ പ്രവർത്തനങ്ങളെയും ഇത് ബാധിക്കുന്നു. അത് ക്രമേണ നമ്മളെ ശരീരത്തിൽ മറ്റ് അവയവങ്ങളുടെ പ്രോബ്ലംസ് വരുത്തുന്നത് പക്ഷാഘാതവും ഹാർട്ട് അറ്റാക്ക് എന്നീ പ്രശ്നങ്ങളിലൂടെയായിട്ടാണ് കാണപ്പെടുന്നത്. അതല്ലാതെ അനിയന്ത്രിതമായ പ്രമേഹം, ബ്ലഡ് പ്രഷർ ഇവയെല്ലാം OSA ഉള്ള ആൾക്കാരിൽ കൂടുതലായിട്ട് കാണുന്നതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കാം? OSA എന്നുള്ള അസുഖം എങ്ങനെ കണ്ടുപിടിക്കാം? ഇതിന് പ്രധാനമായി ചെയ്യുന്ന പരിശോധന ടെസ്റ്റിനെ പറയുന്ന പേരാണ് സ്ലീപ്പ് സ്റ്റഡി അഥവാ പോളിസോംനോഗ്രഫി. ഇത് ഹോസ്പിറ്റലിൽ ഒരു സ്ലീപ്പ് ലാബിൽ വെച്ചാണ് പൊതുവെ നടത്തുന്നത്. അതിൽ രാത്രി ഉറങ്ങുന്ന സമയം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ്, എത്ര തവണ നിങ്ങൾ കൂർക്കം വലിച്ചു, ശ്വാസത്തിൻ്റെ ഗതിയിലുള്ള വ്യത്യാസങ്ങൾ, ഓക്സിജൻ്റെ അളവ് കുറയുന്നുണ്ടോ, അതൊക്കെ നമ്മൾ ഉറങ്ങിയ മുതൽ പിറ്റേ ദിവസം രാവിലെ വരെയുള്ള സമയങ്ങളിൽ മോണിറ്റർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിലുണ്ടാവുന്ന അവസ്ഥ, അതിനെ നമ്മൾ ഗ്രേഡ് ചെയ്ത് അതിൻ്റെ സിവിയറിറ്റി മനസ്സിലാക്കുന്നു. അതിനെയാണ് AHI എന്നുള്ളൊരു ഗ്രേഡിംഗ് വെച്ചാണ് നമ്മൾ അതിൻ്റെ സിവിയറിറ്റി മനസ്സിലാക്കുന്നത്. ആ ഗ്രേഡിംഗ് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ചികിത്സകൾ നിർണ്ണയിക്കുകയാണ് ചെയ്യുന്നത്. ഈ ടെസ്റ്റ് റിസൾട്ടിന് ശേഷം ചികിത്സ നിർണ്ണയിക്കുന്നത് പ്രധാനമായും അതിൽ സാധാരണയായി എല്ലാത്തിനും ആവശ്യമുള്ളത് ശരീരഭാരം കൂടുതലുള്ളവരാണെങ്കിൽ അത് കുറയ്ക്കാൻ ശ്രമിക്കുകയാണ് ആദ്യമായിട്ട് വേണ്ടത്. തൈറോയ്ഡ് പ്രോബ്ലംസ് ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ അതിനുള്ള ചികിത്സകൾ എടുക്കണം. അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്ക്, തൊണ്ട ആ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന തടസ്സം, പ്രത്യേകിച്ച് അലർജി ഉള്ളവർക്കുണ്ടാകുന്ന ദശവളർച്ച, അതിനൊക്കെയുള്ള ചികിത്സയും ഇതിൻ്റെ കൂടെ ചെയ്യേണ്ടതാണ്. മദ്യപാനം ഉള്ളവരാണെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കുണ്ടായിരിക്കുന്ന അഭിപ്രായങ്ങളും ചോദ്യങ്ങളും ഈ വീഡിയോയുടെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അതിനെപ്പറ്റിയുള്ള ഉത്തരങ്ങൾ ഞാൻ തരുന്നതായിരിക്കും. താങ്ക് യു.